നമുക്കറിയാം ഇന്ന് നമ്മുടെ ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉള്ള കാലമാണ്. നമുക്കറിയാം ഇപ്പോൾ കൊറോണ എന്ന ഒരു മാരക വിപത്ത് കൂടി വന്നതോടുകൂടി നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഒരു സാധാരണക്കാരന്റെ ജീവിതം വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഈ കൊറോണയ്ക്ക് മുമ്പ് തൊട്ട് അല്ലെങ്കിൽ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഈ കാലവും നമ്മൾ അതിജീവിക്കും. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കൊരു കേന്ദ്ര സർക്കാർ ഉണ്ട്. ലോകത്തിൽ ഒരു പക്ഷേ അവൻ്റെ ആ ഒരു രാജ്യത്തെ പൗരനെ ഏറ്റവും കൂടുതൽ കരുതുന്ന ഒരു ഭരണകൂടം ഏത് രാജ്യത്തേതാണ് എന്ന് ഇപ്പോൾ ഒരു ആഗോളതലത്തിൽ ഒരു സർവേ നടത്തിയാൽ നിസ്സംശയം പറയാം അത് ഭാരതത്തിലെ സർക്കാർ തന്നെയാണ്. ഭാരതത്തിലെ ഓരോ ജനങ്ങൾക്ക് വേണ്ടിയും അക്ഷീണം അഹോരാത്രം പ്രയത്നിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന നമ്മുടെ ഭാരത സർക്കാരാണ്. അഭിമാനമാണ് നമ്മുടെ ദേശീയ തലത്തിൽ നമുക്ക് പല നേട്ടങ്ങളും ഉണ്ടാക്കി തരുന്ന, വ്യക്തിപരമായി പോലും നമ്മളെ കരുതുന്ന നമ്മുടെ ഭരണകൂടം. അത് ഒരുപക്ഷെ വലിയ തോതിൽ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ അറിവിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങളും ഇതിനെപ്പറ്റി കൂടുതൽ ഒരു അവബോധം ഞങ്ങൾക്ക് തന്നെ ലഭിച്ചത് തത്വമയി ന്യൂസിൻ്റെ ഒരു സുഹൃത്തും വഴികാട്ടിയും ഒപ്പം തന്നെ ഞങ്ങളുടെ ഒരു പ്രേക്ഷകൻ കൂടിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ, അതോടൊപ്പം തന്നെ ഒരു PR വിദഗ്ധനായിട്ടുള്ള ശ്രീ VV വിനോദ് ഈ ഒരു വിഷയത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ ഒരു അറിവ് പകർന്നു തന്നപ്പോഴാണ് എന്ന് തന്നെ നമുക്ക് പറയണം. അതിന് യാതൊരു മടിയുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞ് വെച്ച ഒരു അറിവ്, ആ അറിവുമായി ബന്ധപ്പെടുത്തി നമ്മൾ അന്വേഷിക്കുന്നു അല്ലെങ്കിൽ പരിശോധിച്ചപ്പോഴാണ് ശരിയാണ്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തെന്ത് പദ്ധതികളാണ്, എന്തെന്ത് കരുതലാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇത് കേരളത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ പ്രബല കക്ഷിയായിട്ടുള്ള BJP പോലും, BJPയുടെ നേതാക്കൾക്ക് പോലും പൊതുജനങ്ങൾക്ക് മധ്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നത് ഒരു സങ്കടകരമായ വസ്തുതയായി അവശേഷിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ പറയാവുന്നതേ ഉള്ളല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ പ്രേക്ഷക സുഹൃത്തുക്കളോട് ഞങ്ങൾ ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. സങ്കുചിത രാഷ്ട്രീയത്തിന് മേലെ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളടക്കം ഏതൊരു പൗരനും തെല്ല് ആത്മവിമർശനത്തോടെ തന്നെ ആലോചിക്കാവുന്ന ഏതാനും ജനക്ഷേമ പദ്ധതികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സുഹൃത്തായിട്ടുള്ള VV വിനോദ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പം എഴുതിയിരിക്കുന്നത്. അതാണ് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് ഒരു വാർത്താ പ്രാധാന്യമുണ്ടെന്ന് ഞങ്ങളുടെ എഡിറ്റോറിയൽ ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു. അത് സത്യമാണ്. കാരണം നമ്മൾ ഈ ഒരു കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ജനങ്ങളിലേക്ക്, നമ്മുടെ സാധാരണക്കാരായ പ്രേക്ഷകർക്ക് ഇതിനെപ്പറ്റി അറിവില്ലെങ്കിൽ അവരിലേക്ക് ഈ സംഗതി എത്തണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിലൊന്നാണ് നമ്മൾ എത്ര പേർ പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. എന്തിന് ആർക്ക് വേണ്ടി ആർക്കൊക്കെ അത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാവുന്ന എത്ര പേർ നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് ഒരു ചോദ്യം. വളരെ പ്രസക്തമായ ചോദ്യമാണ്. രണ്ട്, നമ്മളിൽ എത്ര പേർ ബ്ലേഡുകാരിൽ നിന്നും പലിശയ്ക്ക് പണം കടം വാങ്ങുന്നതിന് പകരം ജൻധൻ അക്കൗണ്ടിലെ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉപയോഗിച്ചിട്ടുണ്ട്? ഇതിനെപ്പറ്റി നമ്മൾക്ക് ജൻധൻ അക്കൗണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്ന് പലിശയ്ക്ക് പണം എടുക്കുന്നതിന് പകരം നമ്മൾക്ക് ജൻധൻ അക്കൗണ്ടിലെ ഓവർ ഡ്രാഫ്റ്റ് പണം അത്യാവശ്യത്തിന് ഉപയോഗിക്കാമെന്ന ഒരു കാര്യം കൂടി, അതിന് നമുക്ക് അവകാശമുണ്ട്, അത് നമുക്ക് സാധിക്കുമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിൽ എത്ര പേർ വെറും 12 രൂപ മുടക്കി 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസായ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയിൽ അംഗമായിട്ടുണ്ട്? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. നമ്മൾ ആയിരങ്ങൾ മുടക്കി ചില സ്വകാര്യ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെയൊക്കെ പോളിസികൾക്ക് പിറകെ പോകുമ്പോൾ കേവലം 12 രൂപ മുടക്കി 2 ലക്ഷം രൂപയുടെ ഒരു അപകട ഇൻഷുറൻസ് കേന്ദ്ര സർക്കാർ ഈ നാട്ടിലെ സാധാരണ പൗരന് വേണ്ടി ഇപ്പോൾ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന അതിനെപ്പറ്റി നമുക്ക് എത്ര പേർക്ക് അറിയാമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നമ്മളിൽ എത്ര പേർ 330 രൂപ പ്രീമിയമുള്ള ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയായ 2 ലക്ഷം രൂപയുടെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയിൽ അംഗമായിട്ടുണ്ട്? നമ്മൾ മനസ്സിലാക്കണം, കേവലം 330 രൂപ പ്രീമിയം മാത്രമുള്ള ഒരു മറ്റൊരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റേത്. നമ്മളിൽ എത്ര പേർ ഏറ്റവും കുറഞ്ഞ പെൻഷൻ പദ്ധതിയായ അടൽ പെൻഷൻ യോജനയിൽ അംഗമായിട്ടുണ്ട്? മറ്റൊരു ചോദ്യമാണ്. നമ്മളിൽ എത്ര പേർ പെട്രോൾ അടിക്കുമ്പോൾ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം കൊടുക്കുന്നുണ്ട്? അങ്ങനെ ചെയ്താൽ നാമമാത്രമായ ഒരു തുകയെങ്കിലും തിരിച്ച് നമ്മുടെ അക്കൗണ്ടിൽ വരുമെന്ന് എത്ര പേർക്കറിയാം? മുറവിളിയാണ് ഇവിടെ. പെട്രോളിന് വില കൂടി, ഡീസലിന് വില കൂടി എന്നൊക്കെ പറയുന്ന ഭയങ്കര മുറവിളിയാണ്.
അതേന അനുപാതമായ രീതിയിൽ തന്നെ തിരികെ ഈ വില അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിഹിതം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നുണ്ട് എന്ന് എത്ര പേർക്കറിയാം. നമ്മളിൽ എത്ര പേർ സാധനം വാങ്ങുമ്പോൾ ഡിജിറ്റൽ പേയ്മെൻറ്റ് വഴി ഇടപാടുകൾ നടത്തുന്നുണ്ട്? അതൊരു ചോദ്യമാണ്. നമ്മളിൽ എത്ര പേർ യു പി ഐ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പണം ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്? നമ്മളിൽ എത്ര പേർക്ക് പ്രധാനമന്ത്രി മുദ്രാ യോജന, പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, സ്വച്ഛ് ഭാരത്, ജൻ ഔഷധി തുടങ്ങിയ കേന്ദ്ര പദ്ധതികളെ പറ്റി അറിയാം? നമ്മളിൽ എത്ര പേർ ഷോപ്പിങ്ങിനിടയിൽ ബില്ല് ചോദിച്ച് വാങ്ങുന്നുണ്ട്? നമ്മളിൽ എത്ര പേർ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വെബ്സൈറ്റുകൾ സന്ദർശിച്ച് സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെ പറ്റിയുള്ള വിവരങ്ങൾ മനസ്സിലാക്കാറുണ്ട്? കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതികൾ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഉപയോഗിക്കുക? ആദ്യം നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ശീലമാക്കാമെന്ന് പറഞ്ഞാണ് ശ്രീ വി വി വിനോദ് അദ്ദേഹത്തിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായും ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോഴാണ് സ്വാഭാവികമായും ഈ പറയുന്ന ഞാനുൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്രത്തോളം പദ്ധതികൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചത് അല്ലെങ്കിൽ ആ ഒരു സാധാരണക്കാരെ കരുതുന്നതിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതിനെ പറ്റിയുള്ള ഒരു ബോധ്യം നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പല പല പരസ്യങ്ങൾ അല്ലെങ്കിൽ ചില ഹോർഡിങ്ങുകളൊക്കെ പ്രധാനമന്ത്രി ജൻധൻ യോജന അല്ലെങ്കിൽ അടൽ പെൻഷൻ അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഒരു ഡീസൽ അടിക്കുന്നു സ്വാഭാവികമായും, അങ്ങനെ ഡീസൽ അടിച്ച് നമ്മൾ ഡിജിറ്റലായിട്ട് പണം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഒരു വിഹിതം നമ്മൾ അക്കൗണ്ടിലേക്ക് വരുന്നത് നമ്മൾ ശ്രദ്ധിക്കുക പോലുമില്ല. മാത്രമല്ല ഇതേപോലെ തന്നെ നമ്മൾ യു പി ഐ ട്രാൻസാക്ഷൻ ഉപയോഗിച്ച് പണമൊക്കെ ഒരു യു പി ഐ അക്കൗണ്ട് വഴിയായിട്ട് പണമൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് എത്രത്തോളം നമ്മളിലേക്ക് തിരിച്ചെത്തുന്നുണ്ട് എന്ന കാര്യം പോലും നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അവർ അതിനെപ്പറ്റി ഒരു ലിറ്ററേറ്റഡ് അല്ല എന്ന ഒരു കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. അതാണ് ശ്രീ വി വി വിനോദിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോൾ തീർച്ചയായും മനസ്സിലാക്കിയത്. അത്രയ്ക്കധികം ഇൻഫോർമേറ്റീവായിട്ട് അദ്ദേഹം ഈ ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമം എന്ന രീതിയിൽ ശ്രീ വി വി വിനോദിനോടുള്ള കടപ്പാട് അറിയിച്ചുകൊണ്ട് തന്നെ ഇത് എത്തിച്ചേർന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിച്ചേർന്നിട്ടില്ലാത്ത പല ആളുകളിലേക്കും നമ്മൾ വാർത്താ രൂപേണ ഈ ഒരു സംഗതി എത്തിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ ഒരു സാധാരണക്കാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വിവിധ ക്ഷേമ പദ്ധതികളെ പറ്റി അറിയണം, അതിൻ്റെ പ്രയോജനങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ ഗുണഭോക്താക്കളാകണം എന്ന് മാത്രമാണ് പറയുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി പ്രശസ്തനായിട്ടുള്ള ശ്രീ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പി ആർ വിദഗ്ധനായിട്ടുള്ള ശ്രീ വി വി വിനോദ് അദ്ദേഹത്തോടുകൂടി ഒരു നന്ദി പറയുകയാണ്. കാരണം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വാർത്ത നമ്മളിലേക്ക് കൂടി, നമ്മളുടെ ശ്രദ്ധയിലേക്ക് കൂടി, അതിൻ്റെ പ്രാധാന്യത്തെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൂടി എത്തിച്ചതിന് അദ്ദേഹത്തിന് കൂടി ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. എന്തായാലും ശരി, നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ ഇനി നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും ഒന്ന് ശ്രദ്ധയിൽ വെക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി അക്ഷീണമയത്നിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹം ആവിഷ്കരിക്കുന്ന പല പല ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതികൾ ഇതിനോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നമുക്കും നടക്കാം. ഈ രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് കേന്ദ്ര സർക്കാരിനോടൊപ്പം കൈകോർക്കാമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.